ജസീന്ത ആർഡേൺ പേര് പോലെ തന്നെ കരുത്തുറ്റ നേതൃത്വത്തിന്റെ നേതാവായിരുന്നു ജസീന്ത ആർഡേൺ. വനിതകൾക്ക് തന്നെ വലിയ അഭിമാനം എന്നോണം ന്യൂസിലൻഡിന്റെ മികവുറ്റ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയായിരുന്നു ജസീന്ത. ലേബർ പാർട്ടിയിൽ നിന്നാണ് ജസീന്ത തന്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത്. 2001 വൈക്കാറ്റോ സർവകലാശാലയിൽ നിന്ന് ബിരുദം നേടിയ ശേഷം ആർഡൺ പ്രധാനമന്ത്രി ഹെലൻ ക്ലാർക്കിന്റെ ഓഫീസിൽ ഗവേഷകയായി ജോലി ചെയ്തു. 2008 സോഷ്യലിസ്റ്റ് യൂത്ത് ഇന്റർനാഷണൽ യൂണിയൻ പ്രസിഡന്റായി ജസീന്ത തിരഞ്ഞെടുക്കപ്പെടുകയും 2008 പൊതുതെരഞ്ഞെടുപ്പിൽ ആർഡൺ ആദ്യമായി MP തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. 2017 ഫെബ്രുവരി 25 നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മൗണ്ട് ആൽബർട്ട് ഇലക്ട്രേറ്റിനെ പ്രതിനിധീകരിക്കാൻ ജസീന്ത തിരഞ്ഞെടുക്കപ്പെട്ടു. ആനറ്റ് കിങ്ങിന്റെ രാജിക്ക് ശേഷം ലേബർ പാർട്ടിയുടെ ഡെപ്യൂട്ടി ലീഡറാവുകയും ലേബർ പാർട്ടിയുടെ നേതാവ് അഭിപ്രായ വോട്ടെടുപ്പിന്റെ ഫലത്തെ തുടർന്ന് രാജിവെച്ച ശേഷം അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് ജസീന്ത നേതാവായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. പിന്നീട് 2017 ഒക്ടോബറിൽ ഗ്രീൻ പാർട്ടിയുടെ പിന്തുണയോടെ ലേബറിനൊപ്പം ഒരു ന്യൂനപക്ഷ സംഖ്യ സർക്കാരിൽ തിരഞ്ഞെടുക്കപ്പെടുകയും ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയായി അധികാരമേൽക്കുകയും ചെയ്തു. ആഗോളതലത്തിൽ ഗവൺമെന്റിന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ വനിതാ മേധാവിയായി തെരഞ്ഞെടുക്കപ്പെട്ട ജസീന്തയുടെ ഭരണകാലം വനിതാ നേതാക്കളുടെ ചരിത്രപരമായ ഒന്നായിരുന്നു. ഭരണത്തിലിരിക്കവേ ജസീന്ത കുഞ്ഞിന് ജന്മം നൽകുകയും ഇത് പിന്നീട് വലിയ ചർച്ചാ വിഷയമാവുകയും ചെയ്തിരുന്നു. ന്യൂസിലൻഡിൽ വർദ്ധിച്ചുവരുന്ന സാമൂഹിക അസമത്വവും ദാരിദ്ര്യവും ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നേതൃത്വം നൽകുകയും കോവിഡ് സമയത്തെ കൃത്യമായ ഇടപെടലുകൾ ജസീന്തയെ ജനങ്ങളിലേക്ക് അടുപ്പിക്കുകയായിരുന്നു. 2023 ജനുവരിയിൽ ജസീന്ത രാജി പ്രഖ്യാപിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ തെരഞ്ഞെടുപ്പിൽ ക്രിസ് ഹിപ്കിൻസ് എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് ജനുവരി 22 ജസീന്ത രാജിവെച്ചു. പൊളിറ്റിക്കൽ ഡെസ്ക്, കേരള വിഷൻ ന്യൂസ്.